ചെറുപ്പം മുതൽ ശത്രുക്കളാൽ വേട്ടയാടപ്പെട്ട തെമുജിൻ എന്ന ആ കൊച്ചുപയ്യൻ എങ്ങനെ പിന്നീട് ലോകമറിയപ്പെടുന്ന ജംഗിസ് ഖാനായി മാറി? 2007 മംഗോളിയൻ പീരിയഡ് ഡ്രാമയായി പുറത്തിറങ്ങിയ സിനിമയാണ് മംഗോൾ. യസുഗെയ് പ്രഭുവും അദ്ദേഹത്തിൻ്റെ മകനായ തെമുജിനും ഒരു യാത്രയിലാണ്. പണ്ട് മാർക്കറ്റിൽ നിന്നും തട്ടിക്കൊണ്ടുവന്നതാണ് യസുഗെ എന്ന തൻ്റെ ഭാര്യയെ. അതിനു പകരമായി അവരുടെ കൂട്ടത്തിൽ നിന്നും നിയമപരമായ ഒരു വധുവിനെ തൻ്റെ മകന് കണ്ടെത്തി പണ്ട് ചെയ്ത തെറ്റിന് പ്രായച്ചിത്തം ചെയ്യാനാണ് യസുഗെ പോകുന്നത്. പക്ഷേ അവിടെ ചെല്ലുന്നതിന് മുമ്പ് തന്നെ തെമുജിൻ തൻ്റെ വധുവിനെ കണ്ടുപിടിക്കുന്നു. ശേഷം യാത്രാമധ്യേ ശത്രുക്കളാൽ യസുഗെ ചതിച്ചു കൊല്ലപ്പെടുന്നു. കയ്യാളികൾ ഒരാളായ ടാർഗത്തായ് പ്രഭുവിൻ്റെ സ്വത്തുക്കൾ മുഴുവൻ കൊള്ളയടിച്ച് സ്വയം പ്രഭുവായി അവരോധിക്കുന്നു. തെമുജിനെ കൊല്ലാനും പദ്ധതിയിടുന്നു. പക്ഷേ കുട്ടികളെ കൊല്ലുന്നത് മംഗോൾ നിയമത്തിനെതിരായത് മൂലം അവൻ വലുതാവാൻ അവർ കാത്തിരിക്കുന്നു. ശേഷമുള്ള നായകന്റെ കഥയാണ് സിനിമ പറയുന്നത്. മംഗോളിയൻ ചക്രവർത്തിയായിരുന്ന ജംഗിസ് ഖാന്റെ ബാല്യം മുതലുള്ള കഥയാണ് സിനിമയുടെ കാതൽ. ശത്രുക്കളെ പേടിച്ച് സ്വന്തം ജീവൻ രക്ഷിക്കാൻ ഓരോ ചുവടും ശ്രദ്ധിച്ചും ഭയന്നും വെച്ചുകൊണ്ടിരുന്ന തെമുജിൻ എന്ന ബാലൽ നിന്നും ജംഗിസ് ഖാൻ എന്ന എതിരാളികളില്ലാത്ത ചക്രവർത്തിയിലേക്കുള്ള അവൻ്റെ യാത്രയിലെ ചില ഏടുകൾ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത എന്നാൽ അറിഞ്ഞിരിക്കേണ്ട ഒരു കഥയാണ് ഈ സിനിമയുടേത്. ഒരു മികച്ച പീരിയോഡിക് സിനിമ കാണാൻ താല്പര്യമുള്ളവർക്കും ജംഗിസ് ഖാൻ്റെ പൂർവ്വകാലത്തെക്കുറിച്ച് അറിയേണ്ടവർക്കും ഈ സിനിമ നല്ലൊരു ചോയ്സ് ആവും. ഒരു മികച്ച സിനിമ മംഗോൾ. മൈ റേറ്റിംഗ് 4.3 out of 5.